മാട്ടറയിലെ കരിയിടിച്ചിൽ ഉണ്ടായ പ്രദേശങ്ങൾ തഹസിൽദാറും സംഘവും സന്ദർശിച്ചു. മാട്ടറാവാടിലെ നിരവധി കർഷകരുടെ ഏക്കർ കണക്കിന് സ്ഥലങ്ങളാണ് ഇടിഞ്ഞുപോയത്. കാലാകാലങ്ങളിൽ ഉണ്ടായ ഉരുൾപൊട്ടലിലും മലവെള്ളപ്പാച്ചിലും കരയിടിഞ്ഞ പ്രദേശങ്ങൾ തഹസിൽദാറും സംഘവും സന്ദർശിച്ചു. മാട്ടറാവാടിലെ വിവിധ സ്ഥലങ്ങളാണ് സന്ദർശനം നടത്തിയത്. പുഴ കരകവിഞ്ഞതിനാൽ നിരവധി കർഷകരുടെ ഏക്കർ കണക്കിന് സ്ഥലങ്ങളാണ് ഇടിഞ്ഞുപോയത്. ഇക്കാര്യങ്ങൾ നേരിൽ ബോധ്യപ്പെടാനാണ് തഹസിൽദാറും സംഘവും എത്തിയത്. 2018 മുതലാണ് കരയിടിച്ചിൽ രൂക്ഷമായത്. ചാപ്പത്തോട് ഭാഗത്ത് മടുക്കുകുഴിക്കടവിലും മാട്ടറ കാരിസ് യു പി സ്കൂൾ പരിസരത്തും കോങ്ങാട്ടുകടവിലും മണിക്കടവ് മാട്ടറാപ്പുഴകളുടെ സംഗമസ്ഥലത്ത് കടമനക്കണ്ടി പീടികക്കുന്ന് റോഡിന്റെ ഭാഗത്തുമായി നിരവധി കർഷകരുടെ കൃഷിയിടങ്ങളാണ് ഇടിഞ്ഞുപോയത്. തഹസിൽദാർ, വില്ലേജ് ഓഫീസർ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ, ജിയോളജി ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള സംഘമാണ് സന്ദർശനം നടത്തിയത്. കരയിടിച്ചിലിന്റെ രൂക്ഷാവസ്ഥ നേരിൽ ബോധ്യപ്പെട്ട തഹസിൽദാർ ഇക്കാര്യങ്ങൾ മേൽത്തട്ടിൽ റിപ്പോർട്ട് ചെയ്യുമെന്നും കർഷകർക്ക് ആവശ്യമായ സഹായം ലഭിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തുമെന്നും പറഞ്ഞു. കരയിടിച്ചിൽ രൂക്ഷമായ ഈ പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസം കേരള കോൺഗ്രസ് നേതാവ് സജി കുറ്റ്യാനി മറ്റും സന്ദർശനം നടത്തിയിരുന്നു. നേരത്തെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി കഴിഞ്ഞ കോങ്ങാട്ടുകടവിൽ പുഴയ്ക്ക് പാർശ്വഭിത്തി കെട്ടാൻ ആവശ്യമായ ഫണ്ട് അനുവദിക്കാൻ മന്ത്രിതലത്തിൽ ഇടപെടൽ നടത്തുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകിയിരുന്നു. കർഷകരുടെ കൃഷിഭൂമി സംരക്ഷിക്കാൻ ആവശ്യമായ പദ്ധതികൾക്ക് സഹായം ലഭിക്കാൻ ഇടപെടലുകൾ നടത്തുമെന്ന് വാർഡ് മെമ്പർ സരുൺ തോമസ് പറഞ്ഞു. ഇരിട്ടി തഹസിൽദാർ പ്രകാശ്, വൈത്തൂർ വില്ലേജ് ഓഫീസർ സിനി ഷിഹാബുദ്ദീൻ, ഇറിഗേഷൻ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ രജീഷ് ആർ, അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷിജി പി പി, ഓവർസിയർമാരായ മനു സി പി, രൂപിഷ വി വി, ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് ജെ എസ് രമേശ് ബാബു, വാർഡ് മെമ്പർ സരുൺ തോമസ് എന്നിവർ സന്ദർശനത്തിന് നേതൃത്വം നൽകി.